ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഡ്രൈവർമാരുടെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ എതിരെ വരുന്ന വണ്ടീനെ വിശ്വസിച്ചാണ് നമ്മളെല്ലാവരും ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറിയാലും ഇങ്ങോട്ട് ചെന്ന് കയറിയാലും നമ്മുടെ വണ്ടിക്ക് പണി കിട്ടും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അനന്തു ഞാനും കൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ അനന്തു വണ്ടി ഓടിക്കുകയായിരുന്നു. അന്നേരം നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ബസ് റോങ് കയറി വന്ന് നമുക്കിട്ട് ചെറിയൊരു പണി കിട്ടി. മാക്സിമം നമ്മുടെ അനന്തു വെട്ടിച്ചൊക്കെ മാറ്റിയിട്ടോ, എന്നിട്ട് നമുക്ക് ഇത്രയൊക്കെ പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബസ്സുകാരും ഇപ്പം ഭയങ്കര കഷ്ടത്തിലാണ്. അവരും നമ്മുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ നമ്മൾ പൈസ ഒന്നും മേടിക്കാൻ പോയില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തീർക്കാനായിട്ട് വർക്ക്ഷോപ്പിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് ഇന്നൊരു വർക്ക്ഷോപ്പ് വീഡിയോ ആയിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഓടിച്ചപ്പോൾ അനന്തുവിന് എന്നാണ് നിനക്ക് പറയാനുണ്ടായിരുന്നത്? അനന്തു വന്ന് ചെറുതായിട്ട് റേസായി കേട്ടോ. ബസ്സുകാരുടെ അടുത്ത് കുറച്ച് റേസായി. പിന്നെ ആരാണെങ്കിലും അങ്ങനെ ഉണ്ടാവും. എനിക്ക് പിന്നെ അന്നേരം ഒന്നും പറയാൻ തോന്നിയില്ല. നമ്മുടെ വണ്ടിക്ക് ഇത്ര പണി വന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ സമാധാനപ്പെട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അനന്തു എന്നാ നിനക്ക് പറയാനുള്ളത്? നമുക്ക് എന്നാ പറയാനുള്ളത്, നമ്മൾ സ്വന്തം പോലെ കൊണ്ടു കിടക്കണ വണ്ടി ഒരുത്തം വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്നാ പറയണേ. എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. അവരുടെ സൈഡിലാണ് തെറ്റ് എന്നാൽ അവൻ ന്യായീകരിക്കില്ല. നമ്മൾ എന്നാ ചെയ്യുന്നത്? അത് ചീത്ത വിളിക്കാണ്ടല്ല എന്തെങ്കിലും പറയാൻ പറ്റുമോ? അതെ, അതിനാണല്ലോ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരും ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഇപ്പം ട്രിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാലൻസ് ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. പിന്നെ നമ്മളിപ്പം കൂടുതൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വണ്ടിയാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയെന്നൊക്കെ ഇരിക്കും. അപ്പം എന്നാണ് നമ്മുടെ വണ്ടിയുടെ വർക്ക് തീർക്കാനായിട്ട് നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് പോകാം. നമുക്ക് പോയേക്കാം അല്ലേ? നോക്കാം. അപ്പോൾ ആ ഒരു ബസ് ഏതാണെന്നോ അതിൻ്റെ ഡീറ്റെയിൽസുകളൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നില്ല. അപ്പോൾ നമ്മുടെ ആ ബസ്സിൻ്റെ കണ്ടക്ടർ ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഈടാണോ കയറിയത്? പുള്ളി തന്നെ ഈടാണോ വണ്ടി ഓടിക്കാൻ കയറിയത്? ഈ സാഹചര്യം അതുകൊണ്ട് ഒരിക്കലും ബാലൻസ് പോലും ഇല്ലാത്ത വണ്ടിയാണ്. അതാണ് നമ്മൾ വേറെ മൂന്നാല് ഓടാതെ കിടക്കും. എന്നറിയാലോ, എന്നൊക്കെ ഏത് സാഹചര്യമാണ്. ചേട്ടന് ജോലിയെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് കുഴപ്പമില്ല. അപ്പാണ് 4 പേർ ഒരാളെ ഇറക്കണേ. അത് ചേട്ടനെ എങ്ങനെ ഒഴിവാക്കി വിടുക ഞങ്ങളെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എല്ലാ വണ്ടിക്കാരുടെ അവസ്ഥ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ നോക്കിയും കണ്ടോ എല്ലാം വണ്ടി ഓടിക്കുക. അപ്പോൾ നമ്മൾ നേരെ സൽജാറിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് എത്തി. ഇവിടെ ഒരു അടിപൊളി വണ്ടി കിടപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു 540 ആണ്. അപ്പോൾ അത് അടിപൊളിയായിട്ട് പണിതിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു ബക്ക്ഷോട്ട് ടയറാണ് ഇട്ടിരിക്കുന്നത്. 15 ഇഞ്ച് ബക്ക്ഷോട്ടാണിത്. നമ്മുടെ കിടക്കുന്നത് 16 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സലിച്ചേട്ടനും മുന്നിക്കുട്ടനും രാവിലെ തന്നെ എന്തൊക്കെയോ പണികളിലാണ്. ഇപ്പോൾ 1-2 വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. ഈ വണ്ടിക്ക് മാറ്റിയെങ്കിലേ നമുക്ക് ഇങ്ങോട്ട് കയറ്റി ഇടാൻ പറ്റത്തുള്ളൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സലിച്ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ വന്നപ്പോൾ ഈ ഒരു വണ്ടി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പെട്ടിയുടെ പണിയൊക്കെ ആയിരുന്നു അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ പണിയൊക്കെ തീർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ ഉടനെ തന്നെ ഇറങ്ങിപ്പോവും. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാ പെയിൻറ്റിങ് വർക്കുകളൊക്കെ ആയിരിക്കും ഇനി ബാക്കിയുള്ളത്. അടിപൊളിയായിട്ട് പെട്ടിയൊക്കെ പണിതിട്ടിട്ടുണ്ട്. തടി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ സലിച്ചേട്ടനും ഉണ്ണിക്കുട്ടനും ഒരു മേജറിൻ്റെ ഗിയർ ബോക്സ് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ NGT520 ഗിയർ ബോക്സാണിത്. അപ്പോൾ അതിനകത്ത് കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്, സ്ലിപ്പ് ആകുവാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ കംപ്ലയിൻറ്റ് മാറ്റാൻ വേണ്ടിയിട്ട് ഗിയർ ബോക്സ് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 5 സ്പീഡ് ഗിയർ ബോക്സാണ്. NGT520 എന്നാണ് ഈ ഒരു ഗിയർ ബോക്സിൻ്റെ പേര്. നമ്മുടെ 2005 കഴിഞ്ഞുള്ള എല്ലാ മേജർ ജീപ്പുകളിലും ഈ ഒരു ഗിയർ ബോക്സാണ് വരുന്നത്. കൂടാതെ ഇതൊരു 4 വീൽ ഡ്രൈവിൻ്റെ ഗിയർ ബോക്സാണ്. അപ്പോൾ ഇതിൽ എന്തോ വെള്ളമൊക്കെ കയറിയിട്ട് ആണ് പണി കിട്ടിയിരിക്കുന്നതെന്നാണ് ഉണ്ണിക്കുട്ടൻ പറഞ്ഞത്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ നമ്മുടെ ഈ ഒരു ഗിയർ ബോക്സ് പീസാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ബിയറിങ്ങുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തേയ്മാനം സംഭവിച്ചിട്ടുണ്ടാവും. മെയിനായിട്ട് ഇതിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഉണ്ണിക്കുട്ടൻ പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ കംപ്ലയിൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് NGT520 ഗിയർ ബോക്സാണ്. ഇതാ ഇവിടെ ആ ഒരു പഞ്ചിങ് വന്നിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ ഇപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കുന്നത് എക്സ്ട്രാ ഗിയർ ബോക്സിൻ്റെ ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 4 വീൽ ഡ്രൈവിൻ്റെ ഗിയർ ബോക്സാണ് അഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ ഗിയർ ബോക്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനാണ് എഞ്ചിനുമായിട്ട് പിടുത്തം വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ക്ലച്ചും കൂടി വരുന്നുണ്ട്. അപ്പോൾ 4 വീൽ ഡ്രൈവിൻ്റെ എക്സ്ട്രാ ഗിയർ ബോക്സിൻ്റെ ഓരോ നെട്ടും ലൂസ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗിയർ ബോക്സിൽ മെയിൻ ഗിയർ ബോക്സിലാണ് പ്രോബ്ലംസ് വന്നിരിക്കുന്നത്. സ്ലിപ്പും കാര്യങ്ങളൊക്കെ അതിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മേജറിൻ്റെ ഗിയർ ബോക്സ് ഊരി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയാണ്. വണ്ടി ചെല്ലാൻ ഒരു തണ്ടിയുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ ഒരു എക്സ്ട്രാ ഗിയർ ബോക്സിൻ്റെ നെട്ടുകളെല്ലാം ലൂസ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ മെയിൻ ഗിയർ ബോക്സും എക്സ്ട്രാ ഗിയർ ബോക്സും തമ്മിൽ വരുന്ന ഒരു പാക്കിങ് വരുന്നുണ്ട്. അവിടെ ചെറിയ പശ പോലെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നെറ്റ് ഫുള്ളായിട്ട് ഊരിയെടുത്തിട്ടും ഈ ഒരു ഗിയർ ബോക്സ് പോരുന്നില്ല.
നന്നായിട്ട് പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഉളി വെച്ചിട്ട് ചെറുതായിട്ട് കൊത്തി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മേജർ 2008 മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സിൽ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത് വെള്ളം കയറിയിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ 4 വീൽ ഡ്രൈവിൻ്റെ എക്സ്ട്രാ ഗിയർ ബോക്സ് ലൂസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ. അങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് ആ ഒരു നമ്മുടെ 4 വീൽ ഡ്രൈവിൻ്റെ എക്സ്ട്രാ ഗിയർ ബോക്സ്. ഇത് മെയിൻ ഗിയർ ബോക്സ് വരുന്നതാണ്. നമ്മുടെ സലിച്ചേട്ടൻ ഈ ഒരു പെട്ടിവണ്ടിയുടെ ഫിനിഷിംഗ് വർക്കിലാണ്. അപ്പോൾ ഈ ഒരു വണ്ടി ഇറങ്ങിപ്പോയാലാണ് നമ്മുടെ വണ്ടി ഇങ്ങോട്ട് കയറ്റിയിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗിയർ ബോക്സിൻ്റെ മെയിൻ ഗിയർ ബോക്സാണ് ഇപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരമാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത് എന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അത്രേ ഉള്ളൂ. ഇതിൻ്റെ ഇവിടുന്ന്. അപ്പോൾ ഇതൊരു 5 സ്പീഡ് ഗിയർ ബോക്സാണ്. NGT520 എന്നാണ് ഇതിൻ്റെ പേര്. നമുക്കിതൊരു 4 സ്പീഡ് ഗിയർ ബോക്സും കൂടെ ഇരിപ്പുണ്ട്. ഇതും 4 വീൽ ഡ്രൈവിൻ്റെ തന്നെ ഗിയർ ബോക്സാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു 5 സ്പീഡ് ഗിയർ ബോക്സിൻ്റെ ഗിയറും സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ബെഡിലേക്ക് ഇരിക്കുമല്ലേ. ഈ ഒരു ഗിയർ ബോക്സിൻ്റെ അകത്ത് കുറേ പൽചക്രങ്ങളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം ഓരോ ഗിയറാണ് കേട്ടോ. പറയാം എന്തൊക്കെ പോയി എന്നുള്ളതല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു പെട്ടിവണ്ടി ഇറങ്ങിപ്പോയായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ വണ്ടി താഴത്തേക്ക് ഇറക്കിയിടാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ ആ ഒരു വണ്ടി ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കയറ്റിയിട്ടു. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ഇൻഡിക്കേറ്റർ പൊട്ടിയിരുന്നതെല്ലാം ഊരിയെടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ആ പൊട്ടിപ്പോയ ഇൻഡിക്കേറ്ററുകൾ. അപ്പോൾ ഈ ഒരു ഗിയർ ബോക്സ് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടാണ്. അപ്പോൾ വെള്ളം കയറി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ബിയറിങ്ങുകളെല്ലാം കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് ഇത് കംപ്ലൈൻ്റ് ആയി പോയത്. നമ്മുടെ ക്ലച്ച് കിട്ടുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഇത് നമ്മളെ ക്ലച്ചിൻ്റെ പാലെന്നൊക്കെ പറയും. ഇതിൻ്റെ കറക്റ്റ് പേരെന്നാന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഗിയർ ബോക്സ് 3 പീസാക്കിയിട്ടുണ്ട്. അതിൽ സെൻറ്ററിൽ വരുന്നതാണ് മെയിൻ ഗിയർ ബോക്സ്. അപ്പോൾ അത് പീസാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അഴിച്ച് നോക്കിയാലാണ് നമുക്ക് എന്തൊക്കെ കംപ്ലൈൻറ്റുകൾ വേറെ വന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ വർക്ക്ഷോപ്പിൽ വന്നു കഴിയുമ്പോൾ പല ടൈപ്പുകൾ വർക്കുകളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ എനിക്ക് കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ട്. ഞാനിങ്ങനെ വർക്കുകളൊക്കെ കാണുമ്പം നോക്കിയിരിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അല്ലേ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ ആ മെയിൻ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഗിയറുകളെല്ലാം. അപ്പോൾ ഇതിൽ കുറേ ഗിയറുകളും പിന്നെ അതിൻ്റെ സെലക്ടറുകളും എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടുതൽ വർക്കിംഗ് ഒന്നും എനിക്കറിയാൻ പാടില്ല. എന്നാലും നമ്മൾ ഗിയർ സെലക്ട് ചെയ്യുന്നതനുസരിച്ച് ഈ സെലക്ടറുകൾ മൂവ് ആവുകയും ആ ഗിയറിലേക്ക് പിടുത്തം വരികയും ചെയ്യും. ഇത് ഫസ്റ്റ്, 5ാമത്തെ ഗിയർ ഇവിടെ വരും. ഇത് ഫസ്റ്റ്. ഇതിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോ? ഗിയർ സെലക്ട് ചെയ്യാം. ഇത് സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഇത് ഫിഫ്ത്ത് വരുമോ? ഉണ്ണിക്കുട്ടൻ പിടിച്ച ഇതാണ് റിവേഴ്സിൻ്റെ ഗിയർ വരുന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു NGT520 ഗിയർ ബോക്സിൻ്റെ ഉൾഭാഗം ഇരിക്കുന്നത്. അപ്പോൾ ഇത് വീണ്ടും അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെങ്കിലാണ് അതിൻ്റെ ഓരോ പൽചക്രത്തിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം ബിയറിങ്ങുകളൊക്കെ ഉണ്ട്. ആ ഒരു ബിയറിങ്ങുകൾ ഏതൊക്കെയോ ആണ് തേയ്മാനം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗിയർ ബോക്സിൽ ഫസ്റ്റ് ഗിയറാണ് സ്ലിപ്പാകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാവില്ല. കാരണം ഞാൻ നമ്മുടെ വണ്ടി പണിയാൻ വന്നപ്പം ഇങ്ങനെ ഗിയർ ബോക്സ് അഴിക്കുന്നത് കണ്ടപ്പം വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്നതൊന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ജസ്റ്റ് പീസാക്കുന്ന അതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ സലിച്ചേട്ടൻ നമ്മുടെ വണ്ടി പണിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഫ്രണ്ടിലത്തെ മൺഗാർഡ് കുറച്ച് ചളങ്ങി പോയിട്ടുണ്ടായിരുന്നു. സലിച്ചേട്ടനത് അടിച്ചൊക്കെ ഒന്ന് നേരെ ആക്കിയിട്ട് പൊക്കി എടുക്കാമെന്നാണ് പറയുന്നത്. വലിയൊരു കമ്പി എടുത്തിട്ട് ടയറിലേക്ക് പിടിപ്പിച്ച് ഇങ്ങനെ പൊക്കുവാണ്. സലിച്ചേട്ടൻ പറഞ്ഞത് സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാമെന്നാണ് പറയുന്നത്. അധികം ചിലവും സമയമൊന്നും പോകാത്ത രീതിക്ക് ഉള്ള പണിയാണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വണ്ടിയിലേക്ക് വന്ന് കയറി ബസ്സിനൊരു 10 രൂപയുടെ പണിയുണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ തകിട് എന്തൊക്കെയോ മാറി വെക്കണം എന്നൊക്കെയാണ് ആ ചേട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വണ്ടിയിലേക്ക് വന്ന് കയറിയാലും അവർക്കും പണിയുണ്ട്. നമുക്കിപ്പോൾ ഇത്രയൊക്കെ പണിയുള്ളൂ. അടുത്ത നമ്മുടെ സലിച്ചേട്ടൻ ബമ്പർ നിവർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബമ്പർ കുറച്ച് ഉള്ളിലേക്ക് ചളങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അടിപൊളി ബമ്പർ നിവർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ബമ്പർ ഒടിഞ്ഞു പോന്നു. കാരണം ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നു. ആ പൊട്ടൽ വെച്ചിട്ടാണ് പൊട്ടി പോന്നിരിക്കുന്നത്. സലിച്ചേട്ടൻ പറഞ്ഞത് അത് തന്നെയാണ്. നമുക്ക് ഈ പൊട്ടലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒടിഞ്ഞു പോകുന്നത്. അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ഒരാൾക്ക് നമ്മുടെ ഈ ഒരു ബമ്പർ ഇങ്ങനെ വലിച്ചു പൊട്ടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. നമ്മുടെ വണ്ടി പണിതുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഗിയർ ബോക്സിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഓരോ സെലക്ടറും ഊരിയെടുക്കുകയാണ്. അപ്പോൾ അതൊരു പിന്നുണ്ട്. ആ പിന്ന് ഊരിയെടുത്ത് കഴിഞ്ഞാലാണ് സെലക്ടർ ഊരി പോരത്തുള്ളൂ. നമ്മുടെ വണ്ടിയുടെ പണിക്ക് ചെല്ലുമ്പം ചിലപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വണ്ടി പണി ചെയ്യണമെന്നില്ല. അപ്പോൾ നമുക്ക് ചിലർക്കൊക്കെ ഇങ്ങനെ ബോറിംഗ് ആയിട്ട് തോന്നും. പിന്നെ അങ്ങനെയുള്ളവർ മറ്റുള്ള പണികളും കൂടെ നോക്കിയിരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ ആ ബോറിങ്ങൊക്കെ മാറി കിട്ടും കേട്ടോ. അങ്ങനെ ഓരോ ഗിയർ സെലക്ടറുകളുടെയും പിന്ന് ഊരിയെടുക്കുവാണ്. എന്നെങ്കിലാണ് ഈ സെലക്ടറുകൾ ഊരി പോരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോന്നുമായിട്ട് ഊരിയെടുത്തുകൊണ്ടിരിക്കുവാണ്. ഒരു ഗിയർ ബോക്സിൻ്റെ ഗിയർ സെലക്ടറുകളെല്ലാം മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഉണ്ണിക്കുട്ടൻ ചെക്ക് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇവിടെയായിട്ടാണ് വിഷയം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഫസ്റ്റ് ഗിയർ എല്ലാം വരുന്നത്. ഫസ്റ്റ് ഗിയറിലായിരുന്നു ഈ ഒരു ഗിയർ ബോക്സിന് സ്ലിപ്പ് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് ഈ ഒരു മെയിൻ ഷാഫ്റ്റിൽ നിന്ന് ഗിയർ ഓരോന്നായിട്ട് ഊരിയെടുക്കണം. അതിനായിട്ട് പുള്ളി വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ ഊരിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ പുള്ളി വെച്ചിട്ടാണ് നമ്മുടെ ഓരോ ഗിയറുകളും അതിന് ഊരിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സലിച്ചേട്ടനും കൂടെ വന്നു. എന്നിട്ട് അതിങ്ങനെ പുള്ളി വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് ലൂസ് ചെയ്ത് എടുക്കുകയാണ്. ഇത് NGT520 എന്ന് പറയുന്ന മേജറിൻ്റെ ഒക്കെ ഗിയർ ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ വണ്ടി പണിയാൻ വന്നപ്പം എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ബാക്കി പണി തീർത്തിട്ട് നമുക്ക് പോകണം. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സലിച്ചേട്ടൻ നമ്മുടെ ബമ്പർ കറക്റ്റായിട്ട് വെച്ചിട്ട് വെൽഡ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ പൊട്ടലുണ്ടായിരുന്ന ഭാഗത്തൊക്കെ വെൽഡ് ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബമ്പറൊക്കെ വെൽഡ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഇനി പെയിൻ്റ് അടിക്കാനൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ നമ്മുടെ വെൽഡിങ് ഉള്ളതുകൊണ്ട് നമ്മുടെ ബാറ്ററി കണക്ഷൻ വിടിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കറക്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് ബാക്കി പരിപാടികളൊക്കെ ആയിട്ട് പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു 4 വീൽ ജീപ്പാണ്. അപ്പോൾ ജീപ്പിൻ്റെ ബാക്കി ഫുള്ളായിട്ടുള്ള റീസ്റ്റോറേഷന് വേണ്ടി കൊണ്ടുപോകുന്നതാണെന്ന് തോന്നുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ ഞാൻ എടുത്താണ്. പിന്നെ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടുന്ന കാരണം തന്നെ ബാക്കി വർക്കുകളൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെയും ബൈ.